പകുതി വഴിക്ക് ഇറക്കി വിട്ടല്ല കേട്ടോ, അവസ്ഥ കൊണ്ടാണ് ഇറക്കി പോയതാണ്. ഈ വഴി ഒരിക്കലും ചൂസ് ചെയ്യരുത്. Man, we reached Wayanad. Welcome back to another exciting episode of Hiking Tribes. നമ്മൾ എന്നും പുതുമയാർന്ന കാഴ്ചകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ വേണ്ടി തന്നെയാണ് ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ണൂരിൽ നിന്ന് വയനാട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഏകദേശം ഇപ്പോൾ രണ്ട് ചുരം, ഫേമസ് ആയ രണ്ട് ചുരമുണ്ട്. ഒന്ന് പാൽ ചുരം, ഒന്ന് പേരിയ ചുരം. ഈ ചുരമില്ലാത്ത റോഡ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എന്നാൽ വയനാട്ടിലേക്ക് വരാൻ ഒരു ചുരമില്ലാത്ത റോഡുണ്ട്. ആ റോഡിൻ്റെ കാഴ്ചകളും അവിടുത്തെ കുറച്ച് വിശേഷങ്ങളും അറിയാൻ വേണ്ടിയാണ് ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആ റോഡിലേക്ക് പോകുന്നുണ്ട്. അവിടെ നിന്ന് ലൈവായിട്ടുള്ള കാഴ്ചകൾ, അവിടുത്തെ ആ ഒരു അവസ്ഥകൾ, അതിൻ്റെ ആ റോഡിൻ്റെ ഒരു ഘടന എല്ലാം നമ്മൾ കാണിച്ചു തരും. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇവിടെ നിന്ന് ഇപ്പോൾ ഇറങ്ങുകയാണ്. ഇനി നേരെ ആ ചുരമില്ലാത്ത റോഡ് അത് നിങ്ങളുടെ മുമ്പിൽ എത്തുന്നതായിരിക്കും. കണ്ണൂരിൽ നിന്ന് അല്ലെങ്കിൽ ഇരിട്ടി ഭാഗത്തുനിന്ന് വയനാട്ടിലേക്ക് വരുന്ന വഴിക്ക് ഉള്ള ടൗണാണ് കേളകം ടൗൺ. ഈ കേളകം ടൗണിൽ നിന്നാണ് നമ്മൾ ഈ ചുരമില്ലാത്ത റോഡിലേക്ക് പോകേണ്ട ഒരു ഡീവിയേഷൻ എടുക്കേണ്ടത്. ഇപ്പോൾ നമ്മൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഈ ടൗണാണ് കേളകം കേട്ടോ. ഈ കേളകം ടൗണാണിത്. കേളകം ടൗണിന് മുമ്പിൽ തന്നെ നമുക്ക് പള്ളീൻ്റെ ഗ്രോട്ട കാണാം. അവിടെ നമ്മൾ ഈ ഒരു റൈറ്റ് ഡീവിയേഷൻ നമ്മൾ എടുക്കണം. ഈ റൈറ്റ് ഡീവിയേഷൻ എടുത്തിട്ട് വീണ്ടും അടുത്ത റൈറ്റ് എടുക്കണം. ഈ റൈറ്റ് എടുക്കുക. ഇനി നമ്മൾ നേരെ പോവുക കേട്ടോ. അപ്പോൾ കേരളം ടൗണിന് മുമ്പ് ആ ഒരു ഗ്രോട്ടോ, അവിടെ നിന്ന് നേരെ റൈറ്റ്, പിന്നെ അത് കഴിഞ്ഞിട്ട് വീണ്ടും റൈറ്റ്. ആ റൈറ്റിലേക്ക് വന്നു കഴിയുമ്പോൾ കണ്ടില്ലേ, ഇവിടെ ഒരു പള്ളിയെ കാണാം. നമ്മൾ ആ റോഡിലേക്ക് കയറി കഴിഞ്ഞിട്ട് കുറച്ച് സ്ട്രെയിറ്റ് വഴി വരിക. ഇവിടെ നിങ്ങൾക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം ഉണ്ടെങ്കിൽ ഇവിടെ ചെറിയൊരു റൈറ്റിലേക്ക് ഒരു ഡിവിഷൻ കാണാം, മേലെയും കാണാം. നമ്മൾ ഈ മുകളിലേക്കുള്ള വഴിക്ക് മാത്രമേ പോകാൻ പാടുള്ളൂ, റൈറ്റിലേക്ക് പോകരുത്. ഈ മുകളിലേക്കുള്ള വഴിക്ക് നേരെ പോവാം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് കുറച്ച് കയറ്റാട്ടോ. കാരണം കുറച്ചുണ്ടെങ്കിൽ കുറച്ചധികം കുത്തനെ കയറ്റാണ്. അപ്പോൾ ഇതിൻ്റെ ദൃശ്യഭംഗി അല്ലെങ്കിൽ ഈ വഴി, ഇങ്ങനെ വഴി കൊണ്ട് നിങ്ങൾ മുമ്പിലേക്ക് എത്തിക്കുക എന്ന് മാത്രമേ നമ്മൾ ലക്ഷ്യമുള്ളൂ. ഈ വണ്ടികളന്മാർ പോകുന്നുള്ളതും വലിയ ഇതില്ല, കാരണം നമ്മൾ ഫസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു വഴി ഇവിടെ എത്തിയിട്ട് നമുക്ക് ലെഫ്റ്റ് ഡീവിയേഷൻ എടുക്കണം കേട്ടോ. ഈ ഡീവിയേഷൻ ഈ കോൺക്രീറ്റ് വഴി കൂടെ വേണം മേലേക്ക് പോകാൻ. ഇനി അവിടെ നിന്ന് അങ്ങോട്ടേക്ക് ഒറ്റ വഴിയാണ്, നേരെ മേലേക്കാണ്. ഇത് നേരെ ചുരമില്ലാത്ത വഴിയായിട്ട് നമ്മൾ നേരെ വയനാട്ടിലെത്തും. ഓക്കെ, അപ്പോൾ നമ്മൾ പോയി നോക്കാം എവിടം വരെ പോകുന്നുള്ളത്. ഫുൾ സാഹസികമാണ്. കാരണം ഈ കണ്ടില്ലേ, ഇത് കുത്തന കയറ്റാണ്. നമ്മുടെ ചെക്കൻ എത്രത്തോളം ഉഷാറാന്നുള്ളത് ഇപ്പോൾ തിരിച്ചറിയും. നിങ്ങൾക്ക് സാധാരണ പേരിയച്ചുരം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ പാൽച്ചുരം എന്നുള്ള രണ്ട് വഴികളല്ലാണ്ട് ഇങ്ങനെ വഴി ഉണ്ടെന്നുള്ളത് അധികം പേർക്കും അറിയത്തില്ല. അപ്പോൾ ആ ഒരു കാഴ്ച നിങ്ങളെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യം. നോക്കാം എങ്ങനെയാണുള്ളത്. എന്തെങ്കിലും സജസ്റ്റ് ചെയ്യാൻ കേട്ടോ ആൾക്കാരോട്ട്? ഈ വഴി ഒരിക്കലും ചൂസ് ചെയ്യരുത്. വരുവാണെങ്കിൽ 4 വീലർ ഡ്രൈവറുള്ള ജീപ്പൊക്കെ എടുത്ത് പോയോ, കയറാൻ പറ്റും നോക്കാം. കുറച്ച് അങ്ങോട്ട് അവസ്ഥ അറിയില്ല. ഇപ്പം തന്നെ നമ്മളെ വണ്ടിക്ക് ഏകദേശം വഴിയുണ്ട്. അത് കുത്തനെ, ഭയങ്കര കുത്തനുള്ളൊക്കെ ആയിട്ടാണ് കാണാൻ പറ്റില്ല. അവിടെയാണ് നമ്മുടെ ശരിക്കും പോകേണ്ട വഴി. നമ്മൾ വേറൊരു ഷോർട്ടസ്റ്റ് റൂട്ട് എടുത്താണ് നിങ്ങൾക്ക് മുമ്പിൽ ഇത് കാണിക്കാമെന്ന് മാത്രം ലക്ഷ്യമുള്ളൂ. അതുകൊണ്ട് ഇത് കൂടെ വന്നിട്ട് നമ്മൾ കുറച്ച് സാഹസികമൊന്നും നമ്മൾ ഉദ്ദേശിക്കുന്നില്ല. നമുക്ക് ഇപ്പോഴും പറയുന്നത് എവിടെ വരെ പോകാൻ പറ്റുന്ന അറിയത്തില്ല. മാക്സിമം ട്രൈ ചെയ്യും. വീണ്ടും എന്നെ ചതിച്ചു ഗൈസ്. അപ്പോൾ എങ്ങനെയുണ്ട് ഈ റൂട്ട്? ചെക്കനെ പകുതി വഴിക്ക് ഇറക്കി വിട്ടല്ല കേട്ടോ, അവസ്ഥ കൊണ്ടാണ് ഇറക്കി പോയതാണ്. അവൻ എന്നെക്കുറിച്ച് പല അപഖ്യാതങ്ങളും പറഞ്ഞ് തുറത്തിച്ചിട്ടുണ്ടാവും. പക്ഷേ അതല്ല, ഈ ഒരു ഈ വഴി തന്നെങ്കിൽ ചെങ്കുത്തായ കയറ്റാണ്. ഇത് 2 പേര് വെച്ച് വരൽ തന്നെ നിഷ്പ്രയാസമാണ്. എന്നിട്ട് നമ്മുടെ മാത്തൻ ചാത്തൻ വലിച്ച് കയറ്റി പകുതി വഴിക്ക് ഇറക്കി വിട്ടു. ബട്ട് അടിപൊളി ഒരു എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾ റൈഡേഴ്സ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഈ റൂട്ടും ചൂസ് ചെയ്ത് നോക്കുക, വന്ന് നോക്കുക. അല്ല, ഇവിടെ നല്ലൊരു കാട് പ്രകൃതിയാണ്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വലിയ കുഴപ്പമില്ല എന്നാണ് കേട്ടത്. എന്തായാലും ഈ റൂട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. കാരണം ആ ഒരു അഡ്വഞ്ചറസ് ആയിട്ടൊരു സംഭവം കണ്ടെത്താൻ പറ്റി ഈ വഴി വന്നിട്ട്. അപ്പോൾ ഇനി ചുരമില്ലാത്ത റോഡില്ല എന്നാരോടും പറയരുത്. ചുരമില്ലാത്ത റോഡുണ്ട്, അതാണ് ഈ റോഡ്. ഇച്ചിരി പണിപ്പെട്ടാലും നമ്മളവിടെ എത്തും. സോ
ഇനി നേരെ ആ റോഡിൻ്റെ ടോപ്പിലേക്ക് പോവല്ലേ, അടിപൊളി വ്യൂ കാണിച്ചു തരാം. വാ. അങ്ങനെ വീണ്ടും എൻ്റെ പില്ലിയനെ കൂട്ടി ഞാൻ യാത്ര ചെയ്യാണ്. ഇത് നല്ല എന്താ പറയുക, ആ ഒരു ഐസ് മെൽറ്റ് ചെയ്യുന്നൊരു അവസ്ഥ കേട്ടോ. കാരണം ആ ഒരു കാടിൻ്റെ ഒരു തണുപ്പ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. മരങ്ങളൊക്കെ ഉണ്ടല്ലേ, എന്നാ മരങ്ങളാ. കുത്തനെ കയറ്റയില്ലെങ്കിൽ ഉണ്ടല്ലോ, പൊളി റോഡാട്ടോ. വൈബടിച്ച് കാരണം അത്രയും സൂപ്പർ സ്ഥലമാട്ടോ. നിങ്ങൾ വൺസ് നിങ്ങൾ റൈഡേഴ്സ്, ഞാൻ പ്രത്യേകം അവരെ മെൻഷൻ ചെയ്യുന്നത് കാരണം അവർക്കാണ് ഈ ഒരു പരമാവധി എൻജോയ് ചെയ്യാൻ പറ്റുക. നല്ല വൈബാട്ടോ ഇതിക്കൂടെ വന്യം എന്ന് പറഞ്ഞാൽ വന്യം. അടിപൊളി റൂട്ട്, അടിപൊളി വൈബ്. നിങ്ങൾ എപ്പോഴെങ്കിലും വരുമ്പോൾ ഈ റൂട്ട് ചൂസ് ചെയ്യുക. ഞാൻ ഓൾറെഡി അത് പറഞ്ഞിട്ടുണ്ട്, ഈ റൂട്ടിൽ വരുന്ന വഴികളെ കുറിച്ചുള്ളൊരു ഡിസ്ക്രിപ്ഷൻ ഞാൻ തുടക്കം തന്നെ പറഞ്ഞിട്ടുണ്ട്. അടിപൊളിയാണ്, വരിക, വന്നിട്ട് എൻജോയ് ചെയ്യുക. ഇതൊക്കെ അതെന്തെങ്കിലും അധികം ആൾക്കാർ പുറത്തു വിടില്ല ഈ റൂട്ടിൽ നിന്ന്. നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് എന്തായാലും വ്യത്യസ്തമായ കാഴ്ചകൾ മാത്രമേ കാണിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇനി ഇങ്ങോട്ട് കുറച്ച് ഓഫ് റോഡ് കേട്ടോ, കുറച്ച് പോകാം, വലിയ പ്രശ്നമില്ല. നിങ്ങൾക്ക് എന്താ പറയുക, ശരിക്കൊരു ഒരു വനപാത എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ ഇതിലെ പോലെ ഇതിവിടെ ഒരു പ്രശ്നമില്ല, ഒരു റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. നിങ്ങൾക്ക് വരാൻ കുറച്ച് എണ്ണ കത്തും, അതുപോലെ കുറച്ച് വണ്ടിയും ചൂടാവും, അതല്ലാണ്ട് വേറൊരു പ്രശ്നമില്ല. പരമാവധി സിംഗിൾസ് ആയിട്ട് തന്നെ വരാൻ നോക്കുക കേട്ടോ. രണ്ടുപേരായിട്ട് വരുമ്പോൾ നമ്മുടെ വണ്ടിക്ക് അത്ര ഒരു വലിവ് കിട്ടണമെന്നില്ല. കാരണം ഒന്നുകൂടെ ഹൈ ആൾട്ടിറ്റ്യൂഡ് ആകുമ്പോൾ നമ്മുടെ ഓക്സിജൻ കണ്ടന്റ് പറയുമ്പോൾ ഒരു വലിവ് ഡിമ്മാവും. പിന്നെ ഈ പറഞ്ഞില്ല, നല്ല കുത്തനുള്ള കയറ്റാണ്, അതിൻ്റെ ഒരു പ്രശ്നമാണ്. ഇവിടെ നിന്ന് താഴേക്ക് പോകരുത്, നേരെ മേലോട്ട് തന്നെ കേട്ടോ. യെസ്, എങ്ങനെയുണ്ട് അടിപൊളിയല്ലേ? എൻ്റെ പൊക്കത്തും വീടുണ്ടെന്നുള്ളത് വലിയൊരു ആശ്വാസമാണ്. അല്ല, അവിടെ കണ്ടല്ലോ ഒരു വീടൊക്കെ ഉണ്ട്. ഇതൊക്കെ താമസിക്കുന്ന ആൾക്കാരുടെ ഒരു മീൻസ് എന്താ പറയുക, പോയി വരാനുള്ളൊരു അവസ്ഥയൊക്കെ ഞാൻ ആലോചിക്കുന്നത്. ഭയങ്കര ബുദ്ധിമുട്ട് ചെയ്യുന്നുണ്ടാവും കേട്ടോ, ഒന്ന് താഴെ പോയിട്ട് മേലേക്ക് വരണമെങ്കിൽ. ഇത് പണ്ടത്തെ ഒരു കാട്ടിലൂടെ നമ്മൾ വയനാട്ടിലേക്ക് പോകുന്ന നടപ്പാതയാണ്. ഇത് ശരിക്കും നടപ്പാത ഇപ്പോൾ അടുത്തെങ്ങാണ്ടാണ് കോൺക്രീറ്റ്, കാരണം കണ്ടറിയാം കോൺക്രീറ്റ് പൊളിഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ അടുത്ത് തന്നെയാണ് ഇത് ഇങ്ങനെ കോൺക്രീറ്റ് ചെയ്തത്. ആ നടപ്പാത പിന്നീട് കുറച്ചും കൂടെ വികസിപ്പിച്ചിട്ട് ഈ പറഞ്ഞ പോലെ സെറ്റാക്കി വന്നാണ്. ഇവിടെ സംസാരിച്ച് പോകാന്നുള്ളത് ഇച്ചിരി പ്രശ്നമാണ്. എന്നാൽ കൂടി സംസാരിക്കുന്നുണ്ട്. ഇനി ഓഫ് റോഡ് എക്സ്ട്രീം കണ്ടില്ല എന്ന് പറഞ്ഞവർക്ക് ഇതാ കണ്ടോ, ഇതാണ് ഓഫ് റോഡ് എക്സ്ട്രീം. അമ്മേ, ശരിക്കും ഇതിന് പണ്ടേ വെയിറ്റില്ലാതെ കുഴപ്പമില്ല, പക്ഷെ എൻ്റെ പുറകെ മുടിഞ്ഞ വെയിറ്റാണ്. അവനെ വലിച്ച് കയറ്റണമെങ്കിൽ എൻ്റെ വണ്ടി ഉണ്ടല്ലോ ചക്രശ്വാസം വലിയുന്നുണ്ട്. സൂര്യയുടെ മുത്തേ, എൻ്റെ വണ്ടിയോട് പറഞ്ഞതാ, മാൻ പൊളി താഴേക്ക് നോക്കി, എന്നാ വ്യൂ ആ നോക്കി. നമ്മളിതറിയോ, ഇങ്ങനത്തെ യാത്രയിൽ ഏറ്റവും കിട്ടുന്നത് ഇങ്ങനത്തെ കുറേ വ്യൂസ് ആണ്. നമുക്ക് എത്ര നമ്മൾ സ്ട്രഗിൾ ചെയ്താൽ കയറുന്നുള്ളതൊന്നുമില്ല. ഈ മേലത്തെ കഴിയുമ്പോണ്ടല്ലോ, ഇങ്ങനെയുള്ള വ്യൂ കാണുമ്പോണ്ടല്ലോ, ഒന്നും പറയാനില്ല, ഇത്രയും ഭംഗിയാണ്. എൻ്റെ വണ്ടി, അമ്മേ, എന്ത് തെറ്റാടാ എൻ്റെ വണ്ടി നിന്നോട് ചെയ്തത്. നിന്നോട് നോക്കി, ഇവിടെയൊക്കെ ഉള്ള ഇവിടെയൊക്കെ ആൾക്കാരുണ്ട് കേട്ടോ, ഓരോ വീട്ടുകാരുണ്ട്. ഏടാ ഓട്ടോറിക്ഷ, നമ്മൾ വെറുതെ കുറച്ച് ഓവറിട്ട് ഓട്ടോയൊക്കെ വരുന്ന സ്ഥലമാണ്. ഓഹോ, എന്താ അത്, ഇവിടെ നമ്മൾ ചുമ്മാ ഷോ ഇട്ടാട്ടോ, വണ്ടിയൊക്കെ വരുന്നുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറഞ്ഞാൽ ഹെവി റിസ്ക് ആട്ടോ. ഹെവി റിസ്ക് മീൻസ് ഈ ഒരു കയറ്റം കയറായി വരുമ്പോൾ ഉള്ളൊരു പ്രശ്നം. വണ്ടി വരാനുള്ള വഴിക്കൊന്നും കുഴപ്പമൊന്നുമില്ല, നല്ല റോഡാണ്. പക്ഷേ ഈ കയറ്റം കയറി വരുമ്പോൾ ഉള്ളൊരു ബുദ്ധിമുട്ടുണ്ട്, അതേ ഉള്ളൂ. പിന്നെ ഈ മലയുടെ പൊക്കത്തും ആൾക്കാർ താമസിക്കുന്നുള്ളത് വലിയൊരു കാര്യമാണ്. ശരിക്കും ഇവരേതാ ജില്ല? ഇതേതാ ജില്ല? വയനൂർ ജില്ലക്കാരാണ് ഇവർ.
മൈ ഗാഡ്. ഓക്കെ, തെന്നിയില്ല, സാഹസമേ രക്ഷപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു വിധത്തിൽ നമ്മൾ മുകളിലെത്തി. വീണ്ടും മുകളിലേക്കോ? ഇത് തീരുന്നില്ലേ? ലൈഫിൽ ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ള ഒറ്റ സംഭവമുള്ളൂ കേട്ടോ. വെറുതെ കുറേ കുറ്റമൊക്കെ പറഞ്ഞ് ജീവിക്കാണ്ട്, മറ്റുള്ളവരെ ഉപദ്രവിച്ച് ജീവിക്കാണ്ട്, ഇതുപോലെ ഇടയ്ക്കൊക്കെ വന്ന് നമ്മൾ സ്വന്തം ജീവിതത്തിലെ അർത്ഥം ഇങ്ങനെ കണ്ടുപിടിക്കുക. ഇതൊക്കെയാണ് ഇങ്ങനെ. എടാ ഇത് തന്നെ വലിയ അർത്ഥമല്ലടാ, സ്വർഗത്തിലേക്കുള്ള വാത. ആടാ നിനക്ക് ഒരുക്കി തീർന്ന കഷ്ടമല്ലേ. ഇതൊക്കെ ഇങ്ങനെ ചുമ്മാ അങ്ങ് വരിക, ചുമ്മാ ഒന്നങ്ങ് എൻജോയ് ചെയ്യുക. ഈ പേരിയക്കാടിന് പ്രത്യേകതയുണ്ട്. പേരിയക്കാടുണ്ടെങ്കിൽ ഒരു ട്രോപ്പിക്കൽ റെയിൻ ഫോറസ്റ്റ് ആണ്, വിച്ച് മീൻസ് നിത്യഹരിത വനമാണ്. ഓക്കെ, ഓൾവേസ് നല്ല മഴ ഉള്ള ഒരു സ്ഥലമാണ് ഈ പറഞ്ഞ പേരിയ. അപ്പോൾ ഈ കാടിന് ഭംഗി ഒരിക്കലും മായില്ല, ഇങ്ങനെ തന്നെ ഉണ്ടാവും, പച്ചപ്പനി ഫുൾ ടൈം. അപ്പോൾ ഇത് എക്സ്പീരിയൻസ് ചെയ്യാൻ ഈ വഴിക്ക് വന്ന്, നമ്മൾ ഈ വഴിക്കാണ് പോകേണ്ടത്. കഴിഞ്ഞോ? ഓ, വെറുതെ സംശയിച്ചു. അങ്ങനെ നമ്മൾ ചുരമില്ലാത്ത വഴി കണ്ടെത്തി. എന്താ പറയുക, അടിപൊളി കേട്ടോ. എത്തിയോ? അറ്റ് ലാസ്റ്റ് മാൻ വി റീച്ച് വയനാട്. അമ്പും കൊമ്പും ഹൈ, തുമ്പിപ്പാട്ടും ഹൈ. നമ്മുടെ പഴശ്ശിയൊക്കെ ഇല്ലേ, പഴശ്ശിയൊക്കെ ചിലപ്പോൾ ഈ വഴിക്ക് വന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉണ്ട്. കാരണം ചരിത്രം മനുഷ്യന്മാർ തന്നെ എഴുതിയാണല്ലോ. ഞാൻ എഴുതുന്ന ചരിത്രത്തിൽ പഴശ്ശി ഈ വഴിക്ക് വന്നതാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്. മഴ പെയ്യാത്തതുകൊണ്ട് നമ്മൾ വന്ന സമയത്ത് മഴ പെയ്യാത്തതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. മഴയത്ത് വരുന്നെങ്കിൽ കട്ട ഓഫ് റോഡിങ് ആയി കേട്ടോ, തെന്നെ അടിച്ച് പോവും. സോ എന്താ പറയുക, ഉള്ള സേഫ്റ്റി ഗിയേഴ്സ് മൊത്തം യൂസ് ചെയ്യുക. ഫോർ എക്സാമ്പിൾ അറ്റ്ലീസ്റ്റ് ഹെൽമെറ്റ് എങ്കിലും. ബാക്കി സാധനങ്ങളൊക്കെ നിങ്ങൾക്ക് വഴിയെ ഉപയോഗിക്കാം. പറഞ്ഞു തീർന്നില്ല, എന്നെ കാണാൻ ഇപ്പോൾ മഴ പെയ്യുന്നത്. പിന്നെ നമ്മുടെ മുത്തുണ്ടല്ലോ, നമ്മുടെ മുത്തിൻ്റെ പൊളിയാണ്, എതിലും കയറുവൻ. എടാ അത് പിന്നെ അതറിയോ, അത് കയറാൻ ഞാൻ പതുക്കെ സ്ലോ ആയിട്ട് വന്നോട്ടോ കേട്ടോ. നമ്മൾ ആഞ്ഞു പിടിച്ചിട്ട് വേണമെങ്കിൽ കയറി പോകും. നീ ഇപ്പോൾ കണ്ടില്ല കയറിയത്? ഇതൊന്നും പറയാതെ. ഓഹോ ജണ്ട ഊഞ്ച രഹേ ഹമാര. ആ കണ്ടാണ് ജണ്ട. അപ്പോൾ വയനാട്ടിൽ ഇങ്ങനൊരു വഴിയുള്ള കാര്യം ഭൂരിപക്ഷം എന്നല്ല ഒരാൾക്കും അറിയാൻ ചാൻസ് ഇല്ല. വളരെ ഇവിടെ ഈ ഒരു നാടുമായിട്ട് ബന്ധപ്പെട്ട കുറച്ചൊക്കെ മാത്രമേ അറിയാൻ ചാൻസ് ഉള്ളൂ. ഫസ്റ്റ് ടൈം ആയിരിക്കും ഇങ്ങനെ വീഡിയോ വരുന്നത്. നിങ്ങളിത് പരമാവധി നിങ്ങളെന്താ എക്സ്പ്ലോർ ചെയ്യുക, ഈ പറഞ്ഞ വഴിക്ക് വന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ വന്ന ശേഷം ഇവിടുത്തെ നിങ്ങൾക്ക് കിട്ടിയൊരു എക്സ്പീരിയൻസ് ഇല്ലേ, അത് നിങ്ങൾ എന്താക്കുക, നമ്മൾ കമൻറ്റ് രൂപത്തിലല്ലേ നമ്മളെ പറഞ്ഞു തരിക. അപ്പോൾ ഈ കാണിക്കുന്ന ഈ സ്ഥലങ്ങൾക്കൊക്കെ എന്താണ് ഒരുപാട് കഥകൾ പറയാനുണ്ട്. കാരണം പണ്ട് കാലങ്ങളിൽ ആൾക്കാർ നടന്നു വന്നിരുന്ന ഒരു മേഖലയാണിത്. അപ്പോൾ പിന്നീടാണ് ഇതൊരു വഴി പോലെ രൂപത്തേക്ക് മാറിയത്. സോ വൺസ് എന്താ പറയുക, നിങ്ങൾ വരിക, എക്സ്പീരിയൻസ് ചെയ്യുക, യാത്രകൾ ആസ്വദിക്കുക. എന്നിട്ട് എന്താക്കുക, നമ്മൾ പോകുന്ന വഴി കൂടെ നിങ്ങൾ പോവുക. നിങ്ങൾ പോയിട്ട് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു എക്സ്പീരിയൻസ് നമുക്ക് കമൻറ്റായിട്ട് യൂട്യൂബിൽ കമൻറ്റായിട്ട് ഇടാം. ഇല്ലെങ്കിൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, ഹൈക്കിംഗ് ഡ്രൈവ്സ് അടിച്ചാൽ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജുണ്ട്, അതിൽ നിങ്ങൾക്ക് വരാം. ഇല്ലെങ്കിൽ നമുക്ക് ഫേസ്ബുക്കിൽ ഹൈക്കിംഗ് ഡ്രൈവ്സിൻ്റെ ഒരു പേജുണ്ട്. നിങ്ങൾക്ക് എവിടെ വേണമെങ്കിലും നമ്മളോട് നിങ്ങളുടെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് പറയാം. നമുക്കിതുപോലത്തെ കുറേ കൂടുതൽ സ്ഥലങ്ങൾ നമ്മുടെ അറിവിലുള്ളതുണ്ട്. അപ്പോൾ ആ സ്ഥലങ്ങളിലേക്ക് നിങ്ങൾ ഇതുപോലെ നമ്മൾ യാത്ര കൊണ്ടുപോകും. നിങ്ങൾക്കും ഇതുപോലെ എന്താ പറയുക, ഇങ്ങനത്തെ നല്ല നല്ല എക്സ്പീരിയൻസ്, നല്ല നല്ല റോഡുകൾക്ക് അറിയുകയാണെങ്കിൽ ഇങ്ങനെ ജസ്റ്റ് നമ്മളൊന്ന് ഷെയർ ചെയ്യുക. ഒന്നെങ്കിൽ DM ചെയ്യുക, അല്ലെങ്കിൽ നമുക്ക് കമൻറ്റിൽ പറഞ്ഞാലും മതി. നമ്മൾ ജനങ്ങളുടെ മുമ്പിലേക്ക് ആ റോഡുകളെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതായിരിക്കും. അങ്ങനെ അടിപൊളി എക്സ്പീരിയൻസുമായിട്ട് നമ്മളിതായി ചുരമില്ലാത്ത റോഡ് ഏകദേശം ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തിയേക്കാണ്.
നമ്മളിപ്പോൾ വന്നിറങ്ങുന്ന സ്ഥലത്തിൻ്റെ പേരാണ് പേരിയ 34 എന്ന് പറയും. ഈ സ്ഥലത്തിൻ്റെ പേര് പേരിയ 34. ഈ 34 നമ്മൾ ഇറങ്ങി. ഇതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് ചുരമില്ലാത്ത റോഡ്. നമ്മൾ ഒരു ചുരത്തിൽ ടച്ച് ചെയ്തിട്ടില്ല. ഇവിടെ നിന്നുണ്ടാവും നമുക്ക് നേരെ ലെഫ്റ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പേരിയ, റൈറ്റിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ കണ്ണൂർ പോകുന്ന റൂട്ട്. നമ്മൾ തൽക്കാലം പെരും മഴയാണ്, ഒന്ന് സൈഡാക്കുവാണ്. കുറച്ചേരം ഇവിടെ റെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ പോകും. ആകെ നനഞ്ഞ് പെട്ടു. പക്ഷേ നിങ്ങളുടെ മുമ്പിലേക്ക് അത്യുഗ്രമായ ഒരു ട്രീറ്റ് തന്നതാണ് വിചാരിക്കുന്നത്. എനിക്ക് തോന്നുന്ന കാരണം ഈ ഒരു റോഡ് അധികം ആരും എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവില്ല. സോ നിങ്ങളെന്താ തീർച്ചയായും ഈ വഴിക്ക് വരിക. അല്ല, ഇതാണ് പേര് 30. വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ വന്ന് അങ്ങോട്ട് ഇറങ്ങി പോവാം കണ്ണൂരിലേക്ക്. ഇല്ലെങ്കിൽ ആ കണ്ണൂർ നിങ്ങളുടെ റോഡിൽ നിന്ന് കയറി വരാം. നിങ്ങൾക്ക് രണ്ടും എക്സ്പീരിയൻസ് ചെയ്യാം. വൺസ് നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ട് നിങ്ങൾ കമൻറ്റ് തീർച്ചയായും നമ്മൾ അറിയാം. കാരണം നിങ്ങൾക്ക് അത്രയും അടിപൊളി ഒരു എക്സ്പീരിയൻസ് കിട്ടുമെങ്കിൽ 100% ഉറപ്പുണ്ട്. അപ്പോൾ ഏകദേശം നനഞ്ഞ് കുളിച്ചിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ വൈൻഡപ്പ് ചെയ്യട്ടെ. കാരണം ഇനി ഒന്ന് നനഞ്ഞ് കുളിച്ച സ്ഥിതിക്ക് ഒന്ന് തുടച്ച് വൃത്തിയാകേണ്ടതുണ്ട്. അപ്പോൾ സോ until we meet next time, signing off from Hiking Tribes.